ഹായ് ഫ്രണ്ട്സ്, AJ Vlogs എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് അവർക്കും സ്വാഗതം. നമുക്കെങ്ങനെ ഇതുപോലത്തെ കംപ്ലൈൻ്റ് ആയ LED ബൾബ് വീട്ടിൽ വെച്ച് തന്നെ റിപ്പയർ ചെയ്ത് നന്നാക്കിയെടുക്കാം എന്നുള്ളത് നോക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടനും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം ഇതിൻ്റെ ടോപ്പ് ഒന്ന് ഊരിയെടുക്കണം. ഒരു സ്ക്രൂ ഡ്രൈവർ വെച്ച് ജസ്റ്റ് തട്ടി കൊടുത്താൽ ടോപ്പ് ഒന്ന് ഊരിപ്പോരും. ഇനി പതുക്കെ ഒന്ന് തിരിച്ചാൽ മതി. ഇനി ഇതിൻ്റെ ഈ LED ബോർഡ് ഒന്ന് ഊരിയെടുക്കണം. അതിന് ആദ്യം ഈ രണ്ട് വയറൊന്ന് അയൺ വെച്ച് ചൂടാക്കിയിട്ട് ആ വയറൊന്ന് റിമൂവ് ചെയ്യണം. ഇതിൻ്റെ കൂടെ രണ്ട് ചെറിയ സ്ക്രൂ കൂടിയുണ്ട്. അത് നമുക്കൊന്ന് ഊരിയെടുക്കാം. അതിനുശേഷം ബോർഡ് ഒന്ന് ഇളക്കിയെടുക്കാൻ കഴിയുന്നതാണ്. ഇനി അടുത്തതായിട്ട് ഈ LED ബോർഡിന് താഴെയുള്ള ചെറിയൊരു പ്ലേറ്റ് ഉണ്ട്. ആ പ്ലേറ്റ് ഒന്ന് റിമൂവ് ചെയ്യണം. അതിന് കത്തിയോ സ്ക്രൂ ഡ്രൈവറൊക്കെ വെച്ചൊന്ന് ഇളക്കി കൊടുത്താൽ അത് ഊരിപ്പോരുന്നതാണ്. ഇനി ഇതിനുള്ളിലുള്ള ഈ ബോർഡ് ഇതൊന്ന് ഊരിയെടുക്കണം. ഇതിന് ബാക്കിലുള്ള രണ്ട് പോയിൻറ്റിലൊന്ന് സോൾഡറിങ് അയൺ വെച്ചൊന്ന് ചൂടാക്കി കൊടുത്താൽ ആ ബോർഡ് റിമൂവ് ആയി പോരുന്നതാണ്. രണ്ടറ്റം നന്നാക്കി ചൂടാക്കി കൊടുക്കാം. എന്നിട്ട് പുറകിൽ നിന്ന് വലിച്ചാൽ മതി. ഇനി ഇതിനുള്ളിലെ ഈ ബോർഡ് എടുത്തു മാറ്റാം. ഇനി നമുക്കൊരു പുതിയ ബോർഡിൻ്റെ ആവശ്യമുണ്ട്. DOB ബോർഡ് എന്നാണ്. ഇതൊരു LED ബോർഡാണ്. എല്ലാ ഇലക്ട്രോണിക് ഷോപ്പിലും ലഭ്യമാണ്. ഇതിന് ഏകദേശം ഒരു 20 രൂപ വില വന്നിട്ടുള്ളൂ. ഇത് 9 വാട്ട്സിൻ്റെ ബോർഡാണ്. ഇതിൽ കാണുന്ന ഈ ന്യൂട്രൽ ലൈൻ എന്നുള്ള ഈ രണ്ട് പോയിൻറ്റിലാണ് കണക്ഷൻ കൊടുക്കേണ്ടത്. ഇത് നേരെ ഈ പഴയ ഹീറ്റ് സിങ്കിൽ, അതായത് LED ബോർഡിൻ്റെ താഴെയുള്ള പ്ലേറ്റിലൊന്ന് കറക്റ്റ് ഫിക്സ് ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. രണ്ട് ചെറിയ സ്ക്രൂ ചെയ്ത് ഫിക്സ് ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. ഇതിന് നെഗറ്റീവ് പോസിറ്റീവ് അങ്ങനെയൊന്നുമില്ല. ഇനി രണ്ട് ചെറിയ വയറുകൾ ലൈൻ ന്യൂട്രൽ എന്നുള്ള കണക്ഷനിൽ നന്നായിട്ട് സോൾഡർ ചെയ്ത് കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരിക്കലും ഷോർട്ടായി പോകരുത്. ഷോർട്ടാവാതെ കറക്റ്റ് രണ്ട് പോയിൻറ്റിൽ കറക്റ്റായിട്ട് സോൾഡർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ നന്നായിട്ട് സോൾഡർ ആയിട്ടുണ്ട്. ഷോർട്ടാവാതെ തന്നെ സോൾഡർ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നടുവിലുള്ള ഹോളിലൂടെ ഈ രണ്ട് വയർ ഉള്ളിലേക്ക് വലിക്കണം. ഇനി ബോർഡ് ഫിറ്റ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ഈ ബോർഡിൻ്റെ താഴെ കുറച്ച് പേസ്റ്റ് തേച്ച് കൊടുക്കണം. ഇത് സാധാരണ പേസ്റ്റ് അല്ല. ഇത് ഇലക്ട്രോണിക് ഷോപ്പിലൊക്കെ ചോദിച്ചാൽ മതി. LED ബോർഡിൻ്റെ താഴെ തേക്കുന്ന പേസ്റ്റ് എന്ന് പറഞ്ഞാൽ മതി. ഈ പേസ്റ്റ് ഉപയോഗിക്കുന്നത് എന്തെന്ന് വെച്ചാൽ ബൾബ് പ്രകാശിക്കുന്ന സമയത്ത് ഈ ബോർഡ് ഹീറ്റ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നന്നായിട്ട് എല്ലാ ഭാഗത്തും നന്നായിട്ട് പുരട്ടി കൊടുക്കുക. അതിന് ശേഷം ആ പ്ലേറ്റിലോട്ട് LED ബോർഡ് കറക്റ്റാക്കി ഫിക്സ് ആക്കിയിട്ട് കറക്റ്റ് സ്ക്രൂ ചെയ്ത് കൊടുക്കാം. ആ പഴയ രണ്ട് അടയാളത്തിലുള്ള ഹോളിൽ വെച്ചിട്ട് നന്നായിട്ട് സ്ക്രൂ ചെയ്ത് കൊടുക്കുക. കറക്റ്റ് ഫിറ്റിംഗ് ആണത്.
ഇനി LED ബോർഡിൽ കണക്ട് ചെയ്ത വയർ നമുക്ക് പാകത്തിന് കട്ട് ചെയ്തെടുക്കണം. ഇത് ഏകദേശം അളവ് എടുത്തിട്ട് നമുക്ക് ഈ പോയിന്റിൽ ലാസ്റ്റ് ബാക്കിലുള്ള ആ പോയിന്റിൽ വെച്ച് സോൾഡർ ചെയ്യാനുള്ളതാണ്. അപ്പോൾ വയർ പാകത്തിന് കട്ട് ചെയ്തെടുക്കുക. ഇനി പുറകിലുള്ള 2 പോയിന്റിൽ വയർ എത്തിയിട്ട് വയർ 2 സൈഡിലേക്ക് ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് പഴയ പോലത്തെ വൃത്തിയായിട്ട് നന്നായിട്ട് സോൾഡർ ചെയ്ത് കൊടുക്കുക. ഒരിക്കലും ഷോർട്ട് ആവാത്ത രീതിയിൽ നന്നായിട്ട് സോൾഡർ ചെയ്ത് കൊടുക്കുക. ഇനി എക്സസ് വരുന്ന ഈ 2 അറ്റം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ വർക്ക് ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ടോപ്പ് ഒന്ന് അടക്കുന്നതിന് മുന്നായിട്ട് ഒന്ന് ടെസ്റ്റ് ചെയ്യണം. ഇത് വർക്കിംഗ് ആണോ അല്ലേ ഒന്ന് ടെസ്റ്റ് ചെയ്യണം. വർക്ക് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഹോൾഡറിലൊന്ന് കണക്ട് ചെയ്യുന്നുണ്ട്. ഓൾറെഡി സ്വിച്ച് ഓൺ ആക്കി വെച്ചാണ്. അപ്പോൾ നല്ല പ്രകാശമുണ്ട്, സംഭവം വർക്കിംഗ് ആണ്. ഇനി ഇതിൻ്റെ ടോപ്പ് ഒന്ന് അടച്ചു കൊടുക്കാം. അപ്പോൾ ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യം തന്നെയാണ്, വളരെ സിമ്പിളാണ്. പുതിയൊരു LED ബൾബ് വാങ്ങേണ്ട കാശൊന്നും ആവുന്നില്ല. ഏകദേശം ഒരു 20 രൂപ ചിലവ് വരുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്ന കരുതുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇനിയും ഇതുപോലത്തെ വീഡിയോകൾ ലഭിക്കാനായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടനും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ അടുത്ത മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.